അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്ര ദൃഢമായി അവസ്ഥിതരല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ താങ്കൾ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഞാനും കൂടെ വായിക്കട്ടെ? ലൈവ് ഇട്ടു മാതാജി. ലൈവ് ഇട്ടെന്ന് വേണ്ട, വായിച്ചു. ഒന്നുകൂടെ വായിക്കാം. ഓ നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5, ശ്ലോകം 17. തെക്താ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജന്ന പക്വോദ പദേത്തോ യതി എത്ര വാഭദ്രം അഭൂതമുഷ്യകിം കോ വാർത്ത ആപ്തോ അഭജതാം സ്വധർമ്മദഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് ഭക്തിയുത സേവനത്തിനായി ഭൗതിക കർത്തവ്യങ്ങൾ പരിത്യജിച്ച ഒരാൾ അപക്വമായ അവസ്ഥയിൽ ഉള്ളപ്പോൾ ഒരുപക്ഷെ അധപ്പതിച്ചേക്കാം. എന്നിരുന്നാലും അയാൾ പരാജിതനാകുമെന്ന യാതൊരു ആശങ്കയും വേണ്ട. നേരെ മറിച്ച് ഒരു അഭക്തൻ സ്വധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും ഫലത്തിൽ യാതൊന്നും നേടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തം ദേവീം സരസ്വതീം തതോ ജയമുദീരയ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മോക്ഷം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്ര മാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീരാധാകൃഷ്ണബന്ധു റെസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിനി അടുത്ത 27ാമത്തെ ശ്ലോകമാണ് അല്ലെ? 27 മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും കേറി തുടങ്ങുന്നതന്നെ ഉള്ളു. എന്തോ മാതാജി? കേറി തുടങ്ങുന്നേ ഉള്ളു. ആയിട്ടുള്ളൂ ഇതുവരെ. നമുക്ക് ശ്ലോകം വായിക്കാല്ലേ അപ്പോഴത്തേക്ക് എല്ലാവരും. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 27. തക്ഷഗാദാത്മനോ മൃത്യും നിജപുത്രോപസർജിതാത് പ്രവത്സദ ഉപസൃത്യ മുക്തസംഗാപദം ഹരേ. തക്ഷദ ആത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രവത്സദ ഉപസൃത്യ മുക്തസംഗാപദം ഹരേ. വായിച്ചോളൂ തോന്നുന്നു. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തക്ഷകാദാത്മനോ മൃത്യും
ദ്വിജപുത്രോപസർജിതാത് പ്രപദ്സ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേ. ഹരേ കൃഷ്ണ. രണ്ടുപേരും വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രവർസ്യത ഉപശ്രുത്യ മുക്തസംഗാ പരം പദം ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഭഗവതേ വാസുദേവായ. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബൽസ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബൽസ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോട്ടെ. വായിച്ചോ. രാധമാതാജി കൂടെ വായിക്കുന്നു. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബൽസ്യത ഉപശ്രുത്യ മുക്തസംഗ പദം ഹരേ. ഹരേ കൃഷ്ണ മാതാജി. രാധമാതാജി വായിച്ചോളൂ. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബൽസ്യതേ ഉപശ്രുത്യ മുക്തസംഗപദം ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബധ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദർ കി ജയ്. പദാനുപദാർത്ഥം തക്ഷകാത്. തക്ഷകനാൽ അതായത് പറക്കാൻ സാധിക്കുന്ന സർപ്പമാണ് തക്ഷകൻ എന്നാണ്. ആത്മന എല്ലാ സർപ്പത്തിനും പറക്കാൻ പറ്റത്തില്ല അല്ലെ. ചിലതൊക്കെ പണ്ടുള്ളവർ പറയാം ആകാശത്തൂടെ ഇങ്ങനെ സർപ്പങ്ങൾ കൂട്ടായിട്ട് പറക്കുമെന്ന്. പണ്ട് എന്റെ അമ്മമ്മയൊക്കെ പറയുമായിരുന്നു. ആത്മന അദ്ദേഹത്തിന്റെ സ്വന്തം എന്താണെന്ന് അറിഞ്ഞൂടാ. ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കും. പണ്ട് വിമാനമൊക്കെ ആയിരിക്കും. വിമാനം അറിഞ്ഞൂടല്ലോ. ലൈറ്റൊക്കെ കത്തിപ്പോകുമ്പോ രാത്രി വിമാനമൊന്നും വലുതായിട്ട് വിമാനത്തിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പൊ വിമാനം പോയതും ആകാം. വിഷ്ണു. ആത്മനഹ അദ്ദേഹത്തിന്റെ സ്വന്തം മൃത്യു ദ്വിജപുത്ര ബ്രാഹ്മണപുത്രൻ ഉപസർജിതാത് നിയോഗിച്ചയക്കപ്പെട്ട പ്രപത്സ്യതേ അഭയം പ്രാപിക്കയാൽ ഉപശ്രുത്യ ശ്രവിച്ചതിനു ശേഷം മുക്തസംഗ എല്ലാ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനായി. പദം പദവി ഹരേ ഭഗവാന്റെ. അപ്പൊ ഇത് എന്തിനെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്? നമ്മൾ ഏതാ പഠിച്ചോണ്ടിരിക്കുക? മഹാരാജാവിന്റെ രാജാവിന്റെ ജനനം. രാജാവിന് ഇത് സർപ്പം കൊത്തി ദംശിച്ച് മരിക്കുമെന്ന് പറഞ്ഞില്ലേ? ഭാവിയെ കുറിച്ചാണ് പറയുന്നത്. ജ്യോത്സ്യന്മാര് പറയുകയാണ് അല്ലെ. ജ്യോതിഷം അനുസരിച്ച് ഭാവി പ്രവചിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മൾ ജാതകം എഴുതത്തില്ലേ, അതേപോലെ ഇവിടെ ജാതകം എഴുത്ത് നടക്കുകയാണ്. അപ്പൊ നമ്മൾ കുറെയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ഇവിടെ ജനിച്ച ഉടൻ തന്നെ രാജകുമാരനല്ലേ. അപ്പൊ തന്നെ വലിയ വലിയ ജ്യോതിഷികൾ വന്ന് വേദപണ്ഡിതന്മാരാണ്. അപ്പൊ വേദങ്ങളുടെ പല ബ്രാഞ്ചസ് നമ്മൾ പഠിച്ചു. അംഗങ്ങൾ ഉപ-അംഗങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിലാണ് ജ്യോതിഷവും വരുന്നത്. അപ്പൊ ഉപ-അംഗങ്ങൾ ആയുർവേദം, ധനുർവേദം അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. ഭഗവത്ഗീതയിൽ ഒരു അധ്യായത്തിൽ അത് ആദ്യമേ വരുന്നുണ്ട്. ആദ്യത്തെ മോഡ്യൂളിൽ വരുന്നുണ്ട്. അപ്പോ അത് എന്താണ്? അപ്പൊ ഇവിടെ രാജകുമാരൻ ജനിച്ചപ്പോ തന്നെ കാത്തിരുന്ന് കിട്ടുന്ന അടുത്ത അവകാശിയാണ് അല്ലെ. പാണ്ഡവരുടെ അടുത്ത അവകാശിയായിട്ട് ഒരേ ഒരാളെ ഉള്ളൂ അല്ലെ. അപ്പൊ എന്താണ്, അവര് ഭയങ്കര ഉത്സുകരായിരുന്നു അല്ലെ, ഭാവി അറിയാനായിട്ട്. അപ്പൊ ഉന്നതരായിട്ടുള്ള ഉത്തമരായിട്ടുള്ള ആരാണ് ജ്യോത്സ്യന്മാരെ വിളിച്ച് അവരെ കൊണ്ട് എല്ലാം പരീക്ഷത്തിന്റെ ജാതകം എഴുതിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം പ്രവചിക്കുകയാണ് അവർ. ജാതകം എഴുതിക്കുക എന്ന് വെച്ചാൽ ഇവിടെ പ്രവചനം നടത്തുകയാണ് അല്ലെ. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിച്ചു വരുന്നത്. അപ്പൊ ഇവിടെ അവസാന ഘട്ടത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ആദ്യം നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു. പരീക്ഷിത്ത് അതാകും ഇതാകും അല്ലെ. ഉത്തമ ഭക്തനായിരിക്കും. പാണ്ഡവരുടെ ശരിയായിട്ടുള്ള ഒരു യഥാർത്ഥ ഒരു അനുയായി അടുത്ത അവകാശിയെ പോലെ തന്നെ ആയിരിക്കും.
എന്നുവെച്ചാൽ എല്ലാവരുടെയും പാണ്ഡവരുടെ എല്ലാം സദ്ഗുണങ്ങളും ശൗര്യവും എല്ലാം ഉണ്ടായിരിക്കും. നല്ലൊരു ഭരണാധികാരിയായിരിക്കും. യുധിഷ്ഠിരനെ പോലെ ധർമ്മത്തിന് അടിസ്ഥാനമാക്കിയുള്ള ഭരണമായിരിക്കും എന്നെല്ലാം വിവരിച്ചു കഴിഞ്ഞിട്ട് അവസാന ഘട്ടത്തിലാണ് ഓരോരുത്തരുടെ എത്ര വർഷം ജീവിച്ചിരിക്കുമെന്നൊക്കെ ജ്യോത്സ്യം പറയും അല്ലേ. നമ്മുടെ നല്ല കാലവും ചീത്തക്കാലവും പറയും. അപ്പൊ ചീത്തക്കാലം വരുമ്പോഴാണ് നമ്മുടെ മരണത്തെക്കുറിച്ച് ഇത്ര വയസ്സ് വരെ ആയുസ്സും ഇപ്പൊ കാണുന്നുള്ളൂ എന്ന് പറയും. അപ്പൊ കാണുന്നതെന്ന് വെച്ചാൽ എന്താണ്, ഗ്രഹങ്ങളുടെ നില വെച്ചിട്ടാണ് ഇത് പറയുന്നത് അല്ലേ. അപ്പൊ അത് ചിലപ്പോ ഗ്രഹനില മാറുമ്പോഴത്തേക്ക് നമ്മുടെ ഭാവിയും മാറും. ഇപ്പൊ 50 വയസ്സെന്ന് പറഞ്ഞവര് 70-80 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കും. കാരണം എന്താണ്, ഗ്രഹനിലയിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ ആയുസ്സിനും വ്യത്യാസം വരും. അപ്പൊ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന, അപ്പൊ ജ്യോത്സ്യം പറഞ്ഞ തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, അപ്പോഴത്തെ ഗ്രഹനില വെച്ചിട്ടായിരിക്കും ജ്യോത്സ്യൻ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഗ്രഹനില മാറാം കുറെ കഴിയുമ്പോൾ അതനുസരിച്ച് എന്താണ്, ഗ്രഹങ്ങളുടെ നില മാറി വരുമ്പോൾ നമ്മുടെ ആയുസ്സിനും നമ്മുടെ പ്രശസ്തിക്കും അതേപോലെ നമുക്ക് ചിലപ്പോൾ ദോഷങ്ങൾ സംഭവിച്ചെന്നിരിക്കാം. അത് ജ്യോത്സ്യന്റെ പിശകായിരിക്കത്തില്ല. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദർക്കും ജയം. ഒരു ബ്രാഹ്മണ പുത്രനാൽ നിയോഗിച്ചയക്കപ്പെടുന്ന തക്ഷകദംശത്താൽ തന്റെ മരണം സംഭവിക്കും എന്ന വാർത്ത ശ്രവിച്ച അതിനുശേഷം ഇവൻ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്ന് സ്വതന്ത്രനാവുകയും പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ദോഷം പറഞ്ഞു, അടുത്ത എന്ത് പറയുന്നു, ഗുണം പറയുന്നു അല്ലേ. ദോഷത്തിന് പരിഹാരവും പറയുന്നു. ദോഷം എന്താണ്, ബ്രാഹ്മണ പുത്രനാണ് ശപിക്കുന്നത് അല്ലെ. അപ്പൊ ഇത് കലിയുഗ ആരംഭം വന്നു കഴിഞ്ഞു അല്ലെ. കലിയുഗം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ബ്രാഹ്മണർ ഒരിക്കലും എന്താണ്, ചീത്ത സ്വഭാവം ചെയ്യുന്നവരല്ല അല്ലെ. അപ്പൊ രാജാക്കന്മാരെ എപ്പോഴും അനുഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഇവിടെ ബ്രാഹ്മണ പുത്രൻ എന്ത് ചെയ്യുന്നു, ശപിക്കുന്നു. അദ്ദേഹം നിയോഗിക്കുന്നു. ആരെ, തക്ഷകനെ നിയോഗിക്കുന്നു. അദ്ദേഹം തക്ഷകന്റെ ഏതാണ്, ദംശത്താൽ കടിയേറ്റ് മരണം സംഭവിക്കാം. പക്ഷെ എന്ത് ചെയ്യും, ആ വാർത്ത കേട്ടാല് അദ്ദേഹം എന്താണ്, ഉടനെ സാധാരണ ഭൗതിക ജീവാത്മാക്കളെ പോലെ എന്താണ് ഓടി, ഭയം കൊണ്ട് ഓടുകയല്ല ചെയ്യുന്നത്. അത് ശ്രവിച്ചതിന് ശേഷം ഇവൻ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കുകയും ചെയ്യും. നമ്മൾ അങ്ങോട്ട് ഇനി 17, 18, 19 അധ്യായങ്ങളിൽ വരുമ്പം ഇത് എങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് ഈ തക്ഷക ദംശത്തെ സ്വീകരിച്ചു എന്ന് നമ്മൾ പഠിക്കാം. 17, 18, 19 ഈ അധ്യായങ്ങളിലൊക്കെ അതാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം അത് സന്തോഷപൂർവ്വമാണ് സ്വീകരിച്ചത്. കാരണം എന്താണ്, ഭൗതികതയിൽ നിന്ന് ലൗകികതയിൽ നിന്നൊരു മോചനം എനിക്ക് കിട്ടുമല്ലോ എന്നാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തനാണ് അല്ലെ. അപ്പൊ എങ്ങനെ മോചനം കിട്ടും, ഭൗതികത ഉപേക്ഷിച്ചാൽ പിന്നെ നമ്മൾ എവിടോട്ടാണ് ചെല്ലേണ്ടത്, ആധ്യാത്മികതയിലാണല്ലേ. അപ്പം ഭൗതിക ലോകം അല്ലെങ്കിൽ ലൗകിക ആസ്വാദനം ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഇപ്പൊ എന്താണ്, രാജാവാണ് അല്ലെ, ചക്രവർത്തിയാണ് അല്ലെ, 3 ലോകങ്ങളുടെയും ചക്രവർത്തി, ഒരുപാട് ഉത്തരവാദിത്തങ്ങളും എല്ലാമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. എന്നിട്ട് എന്താണ്, മുഴുവൻ സമയം പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കാനും പറ്റും. അങ്ങനെ എവിടെ എത്താൻ, ആത്മസാക്ഷാത്കാരത്തിനും സാധിക്കും. അപ്പൊ വിതുരർ ഏതാണ് 100 വർഷത്തേക്ക് ലീവ് എടുത്ത് വന്നു അല്ലെ. വിതുരർ അങ്ങനെയല്ലേ, യമരാജൻ ആരായിട്ട് വന്നു, വിതുരരായിട്ട് വന്നു. ഇതിനു വേണ്ടിയിട്ടാ, ഭഗവാന്റെ സേവനം ചെയ്യാൻ. അവിടെ ഭയങ്കര ഉത്തരവാദിത്വമാണ് അല്ലെ. ആളുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ക്യൂ ആയിട്ട് അല്ലെ, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ്, ചിത്രഗുപ്തനെല്ലാം റെക്കോർഡ് നോക്കി എല്ലാം പറയും. അത് കഴിയുമ്പോൾ ഓരോരുത്തരെ സ്വർഗത്തിൽ അയക്കണോ, പിതൃലോകത്തോ ജനലോകത്തോ എവിടെയൊക്കെയാണ് അയക്കേണ്ടത്, നരകത്തിലാണോ, ഏത് നരകത്തിൽ വേണം അല്ലെ, അല്ലെങ്കിൽ അധോ ലോകത്തിൽ എവിടോട്ട് അയക്കണം എന്നൊക്കെ ധർമ്മരാജൻ തിരക്കോട് തിരക്കായിരുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ ഭഗവാന് സേവനം ചെയ്യാനോ സമയം കിട്ടാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ധർമ്മരാജ ആദിവലിയിൽ നിന്നും ലീവ് എടുത്ത് എങ്ങോട്ട് വന്നത്, വിതുരനായിട്ട് ഇവിടെ അപ്പൊ ശാപം അവിടെയും ശാപം എന്തായിട്ട് മാറി, ഒരു അനുഗ്രഹമായിട്ട് മാറി അല്ലെ. ഭഗവാനെ സേവിക്കാനുള്ള ഒരു അനുഗ്രഹം, അത് തന്നെയാണ് ഇവിടെ പരീക്ഷത്തിനും കിട്ടിയത് അല്ലെ. അപ്പൊ ശൃംഗി ശപിച്ചെങ്കിലും അത് ഉർവശി ശാപം ഉപകാരം എന്നതുപോലെ ആണ് ഇവിടെ എന്ത് ചെയ്തത്, പരീക്ഷിച്ച് അത് ശരിയായിട്ട് വിനിയോഗിക്കുകയായിരുന്നു ചെയ്തത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം
ആ ഭൗതിക ആസക്തിയും ഭഗവാന്റെ പാദാംബുജങ്ങളെ ശരണം പ്രാപിക്കുകയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുകയില്ല. രണ്ടും പാരലായിട്ട് ട്രെയിനിന്റെ പാളം പോലെയാണ് അല്ലെ, പാരലായിട്ട് പോകുന്നതാണ്. രണ്ടും ഒരിക്കലും കൂട്ടിമുട്ടത്തില്ല. അപ്പൊ ഭൗതിക ആസക്തി, ഭൗതികതയിൽ നമ്മൾ ലയിക്കുകയാണെങ്കിൽ നമ്മൾ മായയുടെ വലയിൽ പെട്ടിങ്ങനെ ഉഴലുകയെ പറ്റുള്ളൂ അല്ലെ, നമുക്ക് ഒരിക്കലും മോചനം കിട്ടത്തില്ല. കാരണം എന്താണ്? മായ അത്രയ്ക്ക് നമ്മളെ ആകർഷിക്കുക അല്ലെ, മായയിലേക്ക് ആകർഷിക്കുക. അപ്പൊ നമുക്ക് ഇതെല്ലാം ശരിയാ കാണുന്നത് എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ അതിലോട്ട് ലയിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ മറക്കേണ്ടി വരും. അപ്പൊ പാദാംബുജങ്ങളെ ശരണം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ ഒന്നുകിൽ ഭൗതികത അല്ലെങ്കിൽ ആധ്യാത്മികത എന്നുള്ളതാണ്. ഭൗതിക ആസക്തി ഭഗവാന്റെ അഭയത്തിൻ കീഴിലുള്ള അതീന്ദ്രിയ ആനന്ദത്തെക്കുറിച്ചുള്ള അജ്ഞതയെ അർത്ഥമാക്കുന്നു. അപ്പൊ ഇവിടെ ഭൗതിക ആസക്തി എന്ന് പറയുന്നത് എന്തായിട്ടാ പറയുന്നത്? അതീന്ദ്രിയ ആനന്ദത്തെ കുറിച്ചുള്ള അജ്ഞതയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ മുഴുകി കിടക്കുമ്പോൾ നമുക്ക് സച്ചിദാനന്ദം അല്ലെ, അത് നമുക്ക് അനുഭവിക്കാനായിട്ടുള്ള പാത തെളിയത്തില്ല. ഭൗതിക ലോകത്തിൽ നിലനിൽക്കുമ്പോൾ ഭഗവത് ഭക്തിയുടെ സേവനം ഒരുവന് ഭഗവാനുമായിട്ടുള്ള അതീന്ദ്രിയ ബന്ധത്തെ പരിശീലിക്കുവാനുള്ള മാർഗമാകുന്നു. എന്താണ് ഭക്തിയുത സേവനം? ഒരുവന് ഭൗതിക ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്തിട്ട് ഭഗവാനുമായിട്ടുള്ള യോഗ അല്ലെ, അത് എന്ത് ചെയ്യണം? നമ്മൾ ഫലത്തിൽ കൊണ്ടുവരണം, അത് പരിശീലിക്കണം, സാധന ചെയ്യണം അല്ലെ. നമ്മൾ സാധന ഭക്തി, അപ്പൊ നമ്മൾ സാധന ചെയ്യണം. സാധനയാണ് നമ്മുടെ ഭക്തിയുടെ സേവനം. നമ്മൾ ഭക്തിയുടെ സമര സിന്ധുവിൽ പഠിച്ച. അപ്പൊ ആ സാധനയ്ക്കുള്ള ഒരു വേദിയാണ് ഭൗതിക ലോകം എന്ന തരത്തിൽ നമ്മൾ ഉപയോഗിക്കണം. മായയിൽ വീണ് പോകരുത് എന്നാണ്. അത് പരിപക്വമാകുമ്പോൾ ഈ സാധന അല്ലെ, പരിശീലനം, യോഗ പരിപക്വമാകുമ്പോൾ ഒരുവൻ സർവ്വവിധ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായ സ്വതന്ത്രനാവുകയും സ്വഗേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാൻ യോഗ്യനായി തീരുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് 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 ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, വന്ദനം അങ്ങനെ പോയി അല്ലെങ്കിൽ ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ അല്ലെ. അത് കഴിഞ്ഞ് ഭജനക്രിയ, അനർത്ഥ നിവൃത്തിയും, രുചി, ആസക്തി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ആ തലത്തില് രണ്ടും ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാം അല്ലെ. അപ്പം ഏതാണെങ്കിലും നമ്മൾ അത് നിരന്തരം നമ്മൾ പരിശീലിക്കണം. സാധന ചെയ്തേ പറ്റുള്ളൂ അല്ലെ. അങ്ങനെ നമുക്ക് ഭൗതികതയിൽ നിന്ന്, മായയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഭഗവത് ചിന്ത സദാ നമുക്ക് വരുമ്പോഴാണ് നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റുന്ന? നമ്മുടെ സ്വന്തം ഗ്രഹത്തിലേക്ക് പോയി. ഇപ്പം ഇത് താൽക്കാലികമാണ് അല്ലെ. നമ്മൾ അവിടെ ഗോലോകത്തിന്റെ ഒരു റെപ്ലിക്ക എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. അതേപോലുള്ള ഒരു ഇമേജ് ആയിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. അപ്പൊ ശരിക്കുള്ള ഗ്രഹത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് യോഗ്യനാകുന്നു. മാതൃഗർഭത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആരംഭം മുതൽ തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനോട് സവിശേഷമായി ആസക്തനായിരുന്നതിനാൽ അദ്ദേഹം സദാ ഭഗവാന്റെ അഭയത്തിൻ കീഴിലായിരുന്നു. അപ്പൊ സാധാരണ ഒരു കുട്ടിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭഗവാനാണ് ആരെ രക്ഷിച്ചത്? ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചത് ഭഗവാനാണ് അല്ലെ. പെരുവിരലിന്റെ വലിപ്പത്തിൽ പോയിട്ട് അതേസമയം എല്ലാ ആഭരണങ്ങളോടും കൂടിയാണ് പോയത്. അപ്പം അത് ആരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു? കുഞ്ഞായിരുന്നപ്പോ. അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്കാണ് എളുപ്പം എല്ലാം മനസ്സിലാകുന്നത് അല്ലെ. നമ്മൾ പറയും കുഞ്ഞുങ്ങളുടെ മനസ്സ് ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്ലേറ്റ് ആണെന്നാണ് പറയുന്നത്. ഈ എഡ്യൂക്കേഷനില് വിദഗ്ധരായിട്ടുള്ളവർ പറയുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സ് ഒന്നും എഴുതാത്ത ഒരു സ്ലേറ്റ് ആണ്. നമ്മൾ ആദ്യം അതിൽ അമ്മ എന്നൊക്കെ എഴുതി പഠിപ്പിക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ പഠിപ്പിക്കുന്ന അനുസരിച്ച് കുഞ്ഞിന്റെ മനസ്സിൽ ഓരോന്ന് പതിയും. അപ്പൊ ഇവിടെ പരീക്ഷത്തിന്റെ മനസ്സിൽ ആദ്യമേ ആരുടെ ചിത്രം പതിഞ്ഞു കഴിഞ്ഞു? ഭഗവാന്റെ ചിത്രം പതിഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ അവിടെ ധാരണ എന്നാണ് പറഞ്ഞത്. ഇവിടെ ആരംഭം മുതൽ പരീക്ഷിത സവിശേഷമായി ആസക്തനായി അല്ലെ, ആസക്തി ഉണ്ടായി. അങ്ങനെ അദ്ദേഹം സദാ ഭഗവാന്റെ അഭയത്തിൻ കീഴിലായിരുന്നു. അപ്പൊ നമുക്ക് ആസക്തി വരുന്നതൊക്കെ വളരെ പല സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് അല്ലെ ആസക്തി എന്ന് പറയുന്നത് നമുക്കല്ലേ. അത് നമ്മൾ അഷ്ടാംഗ യോഗയിൽ ആസക്തി പഠിക്കുന്നുണ്ട് അല്ലെ.
അപ്പൊ ആ ആസക്തി എന്ന് പറയുമ്പോ ആറാമത്തെ ഘട്ടമായിട്ടൊക്കെയാണ് വരുന്നത് അല്ലെ, ആസക്തി. അപ്പൊ ഇവിടെ 6 അപ്പൊ അത് നോക്കി നോക്കണം. അപ്പൊ ഇവിടെ ആണെങ്കിലോ ജനിച്ച് പുറത്ത് വന്നില്ല അല്ലെ, ഗർഭസ്ഥനായിരുന്നപ്പോ തന്നെ ഭഗവാനില് ആസക്തനായി. അപ്പൊ എപ്പോഴും ഭഗവാന്റെ അഭയത്തിൽ. അപ്പൊ അത് മഹാഭാഗ്യമാണ് പരീക്ഷത്തിന് കിട്ടിയത്. എപ്പോഴും ഭഗവാന്റെ അഭയത്തിൽ കഴിയാൻ സാധിച്ചു. ആയതിനാൽ ബ്രാഹ്മണപുത്രന്റെ ശാപം മുതൽ 7 ദിവസങ്ങൾക്കകം മൃത്യു സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത് സ്വഗേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് അദ്ദേഹത്തിന് സ്വയം തയ്യാറെടുക്കാൻ സാധ്യമാക്കി തീർക്കുന്ന വിധത്തിൽ ഒരു അനുഗ്രഹമായിരുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ അഭയത്തിൽ എന്നും ഉണ്ടായിരുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ സാധിച്ചു? 7 ദിവസം നിനക്കുണ്ട് എന്ന് അറിയിക്കാനായിട്ട് സാധിച്ചു അല്ലേ. അത് ഭഗവാന്റെ അനുഗ്രഹം. ഓരോരുത്തർക്ക് എപ്പോഴാ മൃത്യു വരുന്നെന്ന് അറിയാൻ പറ്റത്തില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. ഭയങ്കര ഭക്തന്മാർക്ക് എല്ലാം അറിയാവുന്നവർക്ക് ചിലര് പറയും ഞാൻ ഇന്ന ദിവസം മരിക്കും എന്നൊക്കെ പറയും. അത്രയ്ക്ക് എല്ലാത്തിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചുള്ള ധാരണയും ഭഗവത് ഭക്തിയും അതേപോലെ ഇതാണ് ഒരു പ്രത്യേക കഴിവുള്ളവർക്കാണ് അത് സാധ്യമാകുന്നത്. അവരുടെ മരണം തന്നെ അവർക്ക് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കും. ഇവിടെ എന്താണ് നമ്മൾ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കറിയില്ല എപ്പോഴാണ് ഓരോരുത്തരുടെ മരണം എന്നല്ലേ. പക്ഷെ പരീക്ഷത്തിന് ഭഗവാന്റെ അഭയമുള്ളത് കൊണ്ട് എന്താ തയ്യാറെടുക്കാനായിട്ട് ഒരു 7 ദിവസം കിട്ടുന്നു അല്ലേ. അപ്പൊ അതൊരു അനുഗ്രഹമാണ്. അപ്പൊ ശൃംഗിയുടെ ശാപം ഒരു അനുഗ്രഹമായി ഉപകാരമായി എന്നത് ഇവിടെ നിന്ന് മനസ്സിലാകുന്നു. ഭഗവാനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവനാകയാൽ അദ്ദേഹത്തിന് ഭഗവാന്റെ കൃപയാൽ അവണ്ണമുള്ള ഒരു ശാപ ഫലത്തെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്ത് കിട്ടിയേനെ? ശാപത്തിൽ നിന്ന് മോചനം കിട്ടിയേനെ. കാരണം എന്താണ്? അത്രയ്ക്ക് പരമഭക്തനാണ് അല്ലെ പരീക്ഷിത്ത്. ജനിച്ചു വരുന്നതിന് മുമ്പേ ഭഗവാന്റെ കൃപ കിട്ടിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയും കൃപ കിട്ടുമായിരുന്നു. എന്നാൽ അത്തരമൊരു വ്യർത്ഥ ആനുകൂല്യം അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായില്ല. അപ്പൊ ഒരു വ്യർത്ഥമാണ്, വെറുതെ ആണ് എന്ന് വെച്ചാൽ കൂടുതൽ നാള് ഈ ഭൗതിക ലോകത്തില് ജീവിക്കേണ്ട ആവശ്യമില്ല. അതാണ് വ്യർത്ഥ അർത്ഥശൂന്യം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇനിയും ഇവിടെ വെറുതെ ജീവിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഭഗവാനെ ഭജിച്ച് സ്വകുടുംബത്തിലേക്ക് തിരിച്ചു പോവുക, അതായിരുന്നു പരീക്ഷത്ത് സ്വീകരിച്ച മാർഗം. അപ്പൊ അതും എന്താണ് സാധാരണക്കാരനിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. പകരം ഒരു ചീത്ത വിലപേശലിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. 7 ദിവസം കിട്ടി. ആ 7 ദിവസം എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കാനായിട്ട്, പുകഴ്ത്താനായിട്ട്, ശ്രവണത്തിന് എല്ലാം അദ്ദേഹം ശരിയായിട്ട് വിനിയോഗിച്ചു എന്നാണ്. നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി 7 ദിവസം തുടർച്ചയായി അദ്ദേഹം ആധികാരികമായ സ്രോതസ്, ഇവിടെ ആധികാരികമായ സോഴ്സ് ആരാണ്? സ്രോതസ് എന്ന് പറയുന്നത് ഏതാണ്? വ്യാസദേവന്റെ തന്നെ മകനായ ഏതാണ്? ശുകദേവ മഹർഷി അല്ലെ. അദ്ദേഹം യുക്താത്മാവാണ് അല്ലെ. ഇവിടെ ഭൗതികതയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ആരാണ്? മുക്താത്മാവാണ് അല്ലെ. അപ്പൊ ആ മുക്താത്മാവിൽ നിന്ന് കേൾക്കാൻ, അതാണ് ഇവിടെ പറയുന്നത് ആധികാരികമായ സ്രോതസ് എന്ന്. അദ്ദേഹത്തിൽ നിന്നും ശിവമഹർഷിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുകയും ആ അവസരം മൂലം അദ്ദേഹത്തിന് ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം ലഭിക്കുകയും ചെയ്തു. ഇപ്പൊ തക്ഷകൻ പറന്നു വന്ന് കടിച്ചതോ ഒന്നും ആരറിഞ്ഞതേ ഇല്ല, പരീക്ഷിത്ത് അറിഞ്ഞതേ ഇല്ല. കാരണം എന്താണ്? ഭൗതികതയിൽ ലയിക്കുന്നെങ്കിലല്ലേ ഇതൊക്കെ ഓർമ്മ വരുള്ളൂ അല്ലെ, ഇതൊക്കെ അറിയുള്ളൂ. പക്ഷെ ഇവിടെ പരീക്ഷത്ത് ഏതവസ്ഥയിലാണ്? ആധ്യാത്മിക അവസ്ഥയിലാണ്. അപ്പൊ ഭൗതികതയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ബാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം തക്ഷകൻ കഴിച്ചതുപോലും അറിഞ്ഞില്ല. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിച്ചു. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ. ജിജ്ഞാസിത ആത്മയാഥാർത്ഥ്യോ മുനിർവ്യാസസുദാസോ സുദാദസോ ഹിദ്വേദം നൃപഗന്ധായാം യാസ്വിദ്യാധ അബുധോ ഭയം. ആത്മയാഥാർത്ഥ്യോ മുനിർവ്യാസസുദാദസോ ഹിദ്വേദം നൃപഗംഗായാം യാസിദ്ധ അബുധോ ഭയം. അപ്പൊ ഇവിടെ എന്താ പറയുന്ന? യാസിദ്ധ്യാത് അബുധോ ഭയം. അപ്പൊ ഇവിടെ ഭയമില്ലാതെ.
അപ്പൊ ഇവിടെ ശ്രീല പ്രഭാതർ പറയുന്ന ഇത് പദാനുപദാർത്ഥത്തില് ജിജ്ഞാസിത ആരാഞ്ഞ ശേഷം ആത്മയാഥാർത്ഥ്യ ആത്മാവിനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ആരിൽ നിന്നാണ് ശുഗ മഹർഷിയിൽ നിന്ന് കേട്ടതിന് ശേഷം ഇത് ചുരുക്കി അതിനെ പറയാണ്. മുനേഹെ പണ്ഡിതനായ തത്വജ്ഞാനിയിൽ നിന്നും വ്യാസസുധാത് വ്യാസപുത്രൻ അസോ ഇദ്ദേഹം ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഹിത്വ പരിത്യജിച്ച് ഏതാണ്? ഇതാം ഈ ഭൗതിക ആസക്തിയെ പരിത്യജിച്ച് നൃപ ഹേ രാജാവേ ആരടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്? ഹേ രാജാവേ ഗംഗായ ആ രാജാവ് ആരാണ്? മഹർഷി എവിടെ പരീക്ഷത്ത് മഹർഷി എവിടെ പോകുന്ന? ഗംഗാ തീരത്ത് യാശ്രുതി പോകും അധ നേരിട്ട് അഗുത ഭയം നിർഭയ ജീവിതം. ഇവിടെ നൃപൻ ആരാണ്? യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ? യുധിഷ്ഠിര മഹാരാജാവ്. യുധിഷ്ഠിര മഹാരാജാവിനോട് ആര് പറഞ്ഞു കൊടുക്കുകയാണ്? ജ്യോതിഷികൾ അല്ലെ? ജ്യോതിഷികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നിർവാഹ എന്ന് പറയുന്നത് യുധിഷ്ഠിര മഹാരാജാവാണ്. അപ്പം യുധിഷ്ഠിര അല്ലയോ മഹാരാജാവേ, അതൊക്കെ കേട്ടിട്ട് ഈ കുട്ടി എന്ത് ചെയ്യും? മഹാരാജാവാകുന്ന ഈ കുട്ടി ഗംഗാ തീരത്ത് പോയിട്ട് എന്ത് ചെയ്യുന്നു? നിർഭയ ജീവിതം നയിച്ച് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആ കുട്ടിക്ക് സാധ്യമാകാം എന്ന് യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയ്. മുനിശ്രേഷ്ഠനായ വ്യാസപുത്രനിൽ നിന്നും വ്യക്തമായ ആത്മജ്ഞാനത്തെ സംബന്ധിച്ച് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഈ കുട്ടി സർവവിധ ഭൗതിക ആസക്തികളും പരിത്യജിക്കുകയും നിർഭയമായ ജീവിതം പ്രാപ്തമാക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഏതാണ്? നമ്മള് മൃഗങ്ങളുടെ മനുഷ്യരുടെ സാധാരണ മനുഷ്യരുടെ 4 പ്രത്യേകത പഠിച്ചിട്ടുണ്ട്. എന്താണ്? തെറ്റുപറ്റുന്ന ന്യൂനതയാണ്. ന്യൂനതയല്ല. നമ്മുടെ മൃഗത്തിന്റെ ജീവിതം എന്താണ്? ഇന്ദ്രിയാസ്വാദനം. അതല്ല ഞാൻ ചോദിച്ച. ഭയം, ആഹാരം, നിദ്ര, ഭയം അല്ലെ? ഭയം അവസാനത്തത് ഭയമാണ് അല്ലെ? ആഹാരം, നിദ്ര, മൈഥുനം, ഭയം. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭയം എന്ന് പറയുന്നത് നമ്മുടെ മരണഭയമാണ് അല്ലെ? അപ്പൊ എങ്ങോട്ട് പോകും? അതാണ് എല്ലാവർക്കും വെപ്രാളം വരുന്നത്. ബാക്കിയെല്ലാം ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ മരണഭയമാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത. അതുകൊണ്ടാണ് നമ്മൾ ഈ കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സ് ഈ മരണത്തെ കുറിച്ചുള്ള ചിന്ത നമുക്ക് വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഏതാണ് ഈ ഡ്രസ്സ് മാറി വേറൊരു ഡ്രസ്സ് ധരിക്കുന്നു എന്നുള്ള ചിന്തയെ വരത്തുള്ളൂ. അപ്പൊ മരണഭയം ഇല്ലാതെ മരിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ശരീരം ഉപേക്ഷിക്കാനായിട്ട് പരീക്ഷത്തിന് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതാ ഒരു നല്ല കാര്യമാണല്ലേ അങ്ങനെ ഒരു മരണം കിട്ടുക എന്നുള്ളത്. അത്രയും ഭാഗ്യമായിട്ടുള്ളവർക്ക് സാധിക്കും. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തില് ശീല പ്രഭുപാദർ പറയുന്ന അവനവനെ കുറിച്ചുള്ള അറിവിന്റെ അജ്ഞതയാണ് ഭൗതിക ജ്ഞാനം അർത്ഥമാക്കുന്നത്. ഞാൻ ആരാണ്? ഞാൻ എന്താണ്? എന്നുവെച്ചാൽ ഞാൻ അംശമാണ്, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അല്ലെ അംശമാണ്, എൻ്റെ ഉള്ളില് ആരുണ്ട്? പരമാത്മാവുണ്ട് എന്നുള്ള കാര്യം അറിയാത്തതാണ് ഭൗതിക ജ്ഞാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം കിട്ടാത്തതാണ് അജ്ഞത എന്ന് പറയും. നമ്മൾ ഏതിന് പഠിച്ചു? ഈശോപനിഷ ഉപദേശാമൃതത്തിലാണ് പഠിച്ചത്. ഏതാ? വിദ്യ ഒക്കെ പഠിച്ചത് ഈശോപനിഷത്തില്. ഈശോപനിഷത്തില് അല്ലെ? വിദ്യ ഒക്കെ പഠിച്ചത് ഈശോപനിഷത്ത്. അവിടെയാണ് ജ്ഞാനം അജ്ഞാനം ഒക്കെ പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഈശോപനിഷത്തിൽ നമ്മൾ പഠിച്ചതുപോലെ ഇവിടെ എന്താണ്? ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് അവനവനെ കുറിച്ചുള്ള അജ്ഞാനമാണ്. അവനവനെ സംബന്ധിച്ച യഥാർത്ഥ ജ്ഞാനത്തെ അഥവാ ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള അറിവിനെ അന്വേഷിക്കുക എന്നതാണ് തത്വശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പൊ ഫിലോസഫി എന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള പാത ഏതാണെന്ന് മനസ്സിലാക്കുന്നതാണ് ഫിലോസഫി എന്ന് പറയുന്നത്. അതാണ് തത്വശാസ്ത്രം. ആത്മസാക്ഷാത്കാരം ഇല്ലാതെ തത്വശാസ്ത്രം എന്നത് ശുഷ്കമായ അഭ്യൂഹമോ സമയവും ഊർജവും പാഴാക്കലോ മാത്രമാണ്. നമ്മളിപ്പോ ഓരോ കമ്മ്യൂണിസം, സോഷ്യലിസം അല്ലെ,
അങ്ങനെ ഓരോ ഇസം ഒക്കെ പറയും. ആ ഇസങ്ങള് ഒക്കെയാണ്, ഇസമാണ് തത്വശാസ്ത്രം എന്ന് പറയുന്ന ISM ഇസം. ഇപ്പൊ സോഷ്യലിസം, സൊസൈറ്റിയെ കുറിച്ചുള്ള തിയറി എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചാല് അത് എന്തായിട്ട് മാറുന്ന ശുഷ്കമായ അഭ്യൂഹമാണ്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള നമുക്ക് ജ്ഞാനം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഏതാണ് സമയവും നമ്മുടെ ഊർജവും പാഴാക്കുന്നു. നമുക്കിവിടെ ജീവിച്ചാൽ പോരാ അല്ലേ? ഇത് നമ്മൾ ജനിച്ച് മരിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്നേക്കുമായിട്ട് മുക്തി നേടണമെങ്കിൽ നമ്മൾ ആത്മതത്വമാണ് പഠിക്കേണ്ടത് അല്ലേ? ഈ ഭൗതിക തത്വശാസ്ത്രങ്ങളല്ല പഠിക്കേണ്ടത്. ശ്രീമദ് ഭാഗവതം അവനവനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം പകർന്നു നൽകുന്നു. ഭാഗവതം എന്ന് പറയുന്ന ആത്മതത്വമാണ് അല്ലെ? ആ ആത്മതത്വമാണ് നമുക്ക് എന്താണ് നമ്മുടെ യഥാർത്ഥ ജ്ഞാനം. ഞാൻ എന്താണ്, ഞാൻ എന്താകണം, എവിടേക്ക് പോകണം എന്നൊക്കെ, അതിന് നമ്മൾ ഇവിടെ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മാത്രവുമല്ല ഒരുപാട് ഉദാഹരണങ്ങൾ, ഭക്തന്മാരുടെ ഉദാഹരണങ്ങൾ ഒരുപാട് ശ്രീമദ് ഭാഗവതത്തില് കഥാരൂപത്തിലും എല്ലാം ഉണ്ടല്ലേ. മാത്രവുമല്ല ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഒരുവന് ഭൗതിക ആസക്തിയിൽ നിന്ന് സ്വതന്ത്രനാകാനും അങ്ങനെ നിർഭയതയുടെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനും കഴിയുന്നു. അപ്പൊ നമുക്ക് ഭയമില്ലാതെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ഭൗതിക ആസക്തിയിൽ നിന്ന് നമുക്ക് മോചനം നേടിയാലേ അത് സാധിക്കും. ഈ ഭൗതിക ലോകം ഭീതി നിർഭരമാകുന്നു. നമുക്ക് എപ്പോഴും പേടിയാണല്ലേ? ഒന്നുമില്ലെങ്കിൽ കള്ളന്മാരെങ്കിലും പേടിയല്ലേ? അപ്പൊ എപ്പോഴും പേടിയാണ്. ഒരു തടവറയില് നമ്മളെപ്പോഴും ടെൻഷനിലാണ്. ഓരോ കാര്യത്തിന് ടെൻഷനാണ്. നിസ്സാര കാര്യങ്ങളായിരിക്കാം, പക്ഷെ നമുക്കതിൽ നിന്ന് മോചനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് മാറി ടെൻഷൻസ് ആണ്. ഒരു തടവറയിലെ തടവുകാർ സദാ അനുഭവിക്കുന്ന ഉപമ കൊടുത്തിരിക്കുകയാണ് ഭയം പോലെ. അപ്പൊ എന്താണ്, നമ്മൾ ഇത് ഒരു തടവറയാണ്. ഈ ലോക ജീവിതം, ഭൂമിയിലെ ജീവിതം യഥാ ദുഃഖാലയം എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതെന്താണ്, ഒരു തടവറ പോലെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ തടവറയില് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് തിരിച്ചു പോകാനുള്ള എന്താണ് പരിശീലനമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഭഗവത്ഗീതയിലും അതുപോലെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്. അപ്പോഴേ നമുക്ക് ഈ അനുഭവിക്കുന്ന ഭയം മാറും. കാരാഗൃഹത്തിലെ നിയമവ്യവസ്ഥകൾ എങ്ങനെയാണ് നമുക്കിവിടെ ഭയം വരുന്നതെന്നുള്ളത് തടവറയിലുള്ള ആർക്കും ലംഘിക്കാനാകില്ല. ജയിലിലെ നിയമങ്ങൾ ലംഘിച്ചാൽ വീണ്ടും ഒരു കാലാവധി കാരാഗൃഹത്തിൽ എന്താണ് ജീവിതം ദീർഘിക്കപ്പെടുന്നു. അതേപോലെ ഈ ഭൗതിക അസ്തിത്വത്തിൽ നാം സദാ ഭീതി പൂണ്ടവരാകുന്നു. ഈ ഭീതാവസ്ഥയെ ഉത്കണ്ഠയെന്ന് വിശേഷിപ്പിക്കുന്നു, ആൻസൈറ്റി അല്ലെ എന്നാണ് പറയുന്നത്. ഭൗതിക ജീവിതത്തിലുള്ള ഏവരും വൈവിധ്യമാർന്ന എല്ലാ ജീവിവർഗങ്ങളും പ്രകൃതി നിയമങ്ങൾ ലംഘിച്ചോ ലംഘിക്കാതെയോ തികച്ചും ഉത്കണ്ഠാകുലരാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തോ എന്നുള്ള ഒരു തോന്നല് നമുക്കുണ്ട്. നമ്മളിപ്പോ എല്ലാം ശരിയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊന്നും നമുക്ക് തോന്നാറില്ല അല്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് മൂഢന്മാരായിരിക്കണം, അവർക്കൊന്നും തോന്നത്തില്ല. പക്ഷെ ഒരുവിധം ബുദ്ധിയുള്ളവർക്ക് ഞാൻ ചെയ്തത് ശരിയാണോ അല്ലെ, എന്തെങ്കിലും പെശക് വന്നോ എന്നൊക്കെ തോന്നാം. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മള് ഭീതിയിലാവും. വിമോചനം അഥവാ മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ നിരന്തര ഉത്കണ്ഠകളിൽ നിന്നുള്ള ആശ്വാസം ലഭിക്കലാകുന്നു. അപ്പൊ നമുക്ക് ടെൻഷൻ, ഇപ്പൊ കുട്ടികൾ വരെ പറയുന്നതാണ് ടെൻഷൻ എന്നല്ലേ, കുഞ്ഞുങ്ങൾ വരെ. അപ്പൊ ആ ടെൻഷനിൽ നിന്ന് ആൻസൈറ്റിയും ടെൻഷനും ഒരേ അർത്ഥം വരും. അപ്പൊ അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ എന്താണ്, നമുക്ക് നമ്മൾ ഈ ഉത്കണ്ഠയിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്താല് എന്ത് കിട്ടുന്നു, അതിന്റെ ഉത്കണ്ഠയുടെ ഗുണം പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ പലതും ഇഗ്നോർ ചെയ്യും അല്ലെ. ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കതേ ഇല്ല. അപ്പൊ ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമുക്ക് ഉത്കണ്ഠ കാണത്തില്ല. അപ്പൊ മുമ്പൊക്കെ നമ്മൾ നിസ്സാര കാര്യത്തിന് ഉത്കണ്ഠ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിവിടെ ഭക്തിയുടെ സേവനത്തിന്റെ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞപ്പോ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ പല ഉത്കണ്ഠകളിൽ നിന്നും നമ്മൾ മോചനം നേടിയിട്ടുണ്ട്. കാരണം എന്താ, അതൊന്നും ഇപ്പൊ പ്രധാന വിഷയമായിട്ട് നമ്മൾ എടുക്കുന്നില്ല എന്നതാണ്. അപ്പൊ നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റും. ഭഗവാന്റെ ഭക്തിയുടെ സേവനം അങ്ങനെ നമുക്ക് ഗുണം ചെയ്യും. ശ്രീമദ് ഭാഗവതം നമുക്ക് ഉത്കണ്ഠയുടെ ഗുണത്തെ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് മാറ്റാൻ അവസരം നൽകുന്നു.
അപ്പോ എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം പരിഹാരമുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്, ഭഗവാൻ പരീക്ഷിക്കുകയാണ് നമ്മളെ എന്നൊക്കെ വിചാരിക്കുമ്പോ നമുക്ക് എന്താണ് ആ പരീക്ഷയെ നമ്മൾ വിജയിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടാത്ത ശ്രദ്ധ, ആവശ്യമില്ലാത്ത ശ്രദ്ധ കൊടുക്കത്തില്ല. ശ്രീ വ്യാസദേവന്റെ നമുക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പൊ മുമ്പ് എപ്പോഴും പിന്നെ വീട്ടിലുള്ള ആണുങ്ങളോ അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാർ സ്ത്രീകളെയോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോ, എന്നാലും എന്നെ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നെ പറഞ്ഞല്ലോ അല്ലേ എന്നൊക്കെ തോന്നും. അപ്പൊ ആണുങ്ങൾ വിചാരിക്കും എന്റെ ഭാര്യ ഇത്രയും ഞാൻ ചെയ്തിട്ടും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അവൾ എന്നെ കുറിച്ച് ഇങ്ങനെയല്ലേ വിചാരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മകൾ ഇങ്ങനെയല്ലേ, മകൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ വിചാരിക്കും. അതേപോലെ സ്ത്രീകളും വിചാരിക്കും എന്റെ ചേട്ടൻ ഇങ്ങനെ വിചാരിച്ചില്ലേ പറഞ്ഞില്ലേ എന്നൊക്കെ. പക്ഷെ ഇപ്പൊ എന്താണ്, അതൊക്കെ അതൊന്നും നമ്മൾ കാര്യമാക്കത്തില്ല. നമുക്ക് ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം, ശ്ലോകം പഠിക്കണം, അല്ലേ, പരീക്ഷ എഴുതണം. ഓരോ ലെവലിലുള്ളവരും അതിന്റെ വെപ്രാളത്തിലാണ്. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കത്ത, അതൊക്കെ സൈഡിലോട്ട് പോയി അല്ലെ, എന്തോ പറഞ്ഞോണ്ട് പോട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് അറിയാം ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് നമുക്ക് അങ്ങനെ മാറാനായിട്ട് പറ്റുന്നു. ഇല്ല, ഇതൊന്നും ഞാൻ പറയുന്നത് ശരിയല്ലേ? ഹരേ കൃഷ്ണ. ശരിയാണ് മാതാജി. നമുക്കിപ്പൊ അതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. സമയമില്ല. അപ്പൊ അതൊരു തരത്തിൽ അതാണ് പറയുന്നത് ഒരു ശിശാപോപകാരം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നാലും നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. ഇപ്പോഴത്തെ ചിന്ത മുഴുവൻ പരീക്ഷയാ മാതാജി. പരീക്ഷയും പഠിക്കല്, ശ്ലോകം എങ്ങനെ പഠിക്കും അല്ലേ, അതെ, ശ്ലോകം പഠിക്കും. എന്നൊക്കെയാണ്. അപ്പൊ അതാ പറഞ്ഞത്, അതാ ഇവിടെ ശ്രീല പ്രഭുപാദരും പറഞ്ഞത്, വേണ്ടാത്ത ചിന്തയിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സ് മാറും. ശ്രീ വ്യാസദേവന്റെ ശ്രേഷ്ഠപുത്രനായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സുദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു പണ്ഡിതനായ തത്വജ്ഞാനിയുടെ സംസർഗത്താലാണ് ഇത് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ ആരാ പറഞ്ഞു കൊടുക്കുന്നത്? ഇത് ശുഭദേവ മഹർഷിയിൽ നിന്നാണ് ഈ പരീക്ഷത്ത് മഹാരാജാവ് ഇതെല്ലാം കേൾക്കാൻ പോകുന്നത്. സത്സംഗമാണ് അവിടെ അല്ലെ, ഏറ്റവും പരമഭക്തന്റെ സംഘത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് എന്താണ്, മഹാരാജാവ് പരീക്ഷിത്ത് അദ്ദേഹത്തിന് മൃത്യു സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചതിന് ശേഷം ശിവദേവ ഗോസ്വാമിയുടെ സംസർഗത്താൽ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും അപ്രകാരം അഭികാമ്യമായ ഫലം സംപ്രാപ്തമാക്കുകയും ചെയ്തു. അപ്പൊ അവര് പ്രവചിച്ചതുപോലെ തന്നെ നടന്നു. ശിവദേവ ഗോസ്വാമിയുടെ സംസർഗത്താൽ പരീക്ഷിത്ത് മഹാരാജാവിന് ഭൗതികമായിട്ടുള്ള എല്ലാ ചിന്തകളും വെടിയാനായിട്ട് സാധിച്ചു. ഇത് ഒന്ന് വായിച്ചു വിടട്ടെ പെട്ടെന്ന്. രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കുക. ശ്രീമദ് ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവർ ഈ പാരായണത്തെയും ശ്രവണത്തെയും ഒരു തരത്തിൽ അനുകരിക്കുന്നു. അവരുടെ മൂഢരായ ശ്രോതാക്കളാകട്ടെ ഇതിനാൽ അവർ ഭൗതിക ആസക്തിയുടെ പിടിയിൽ നിന്ന് മോചിതരായി നിർഭയമായ ജീവിതം പ്രാപ്തരാക്കുമെന്ന് കരുതുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ ഇത്തരം അനുകരണാത്മകമായ ശ്രവണം യഥാർത്ഥത്തിൽ ശ്രവണത്തിന്റെ ഒരു വികൃത രൂപം മാത്രമാണ്. ഭൗതിക ആസ്വാദനത്തിനായിട്ടുള്ള സൗകര്യം കാത്തു സൂക്ഷിക്കുവാനായി അപഹാസ്യരായ അത്യാഗ്രഹികൾ ആസൂത്രണം ചെയ്യുന്ന ഇത്തരം ഭാഗവത സപ്താഹ പ്രകടനത്താൽ ആരും വഴിതെറ്റി നയിക്കപ്പെടരുത്. അപ്പൊ ശ്രീല പ്രഭുപാദർ സപ്താഹം നടത്തുന്നതിന് എപ്പോഴും എതിരായിരുന്നു. കാരണം എന്താ, പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം ജലപാനം പോലും ചെയ്യാതിരിക്കുകയായിരുന്നു. പരീക്ഷിത്ത് മഹാരാജാവും ശിവദേവ ഗോസ്വാമിയും അവിടെ കൂടിയിരുന്നവരും എല്ലാം അങ്ങനെ തന്നെ അല്ലേ. ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് 7 ദിവസം കൊണ്ട് മുഴുവനായിട്ട് ഭാഗവതം കേൾക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഈ കലിയുഗത്തിലെ ജനങ്ങൾ അങ്ങനെയല്ല അല്ലെ, നമ്മൾ ഭൗതികതയിലുള്ളവരാണ്. അപ്പൊ ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ച് അത്രയ്ക്ക് ബുദ്ധിശക്തിയോ ഒന്നുമില്ല. അങ്ങനെയുള്ളപ്പോ ഈ സപ്താഹം എന്ന് പറയുന്നത് ഒരു വെറും തട്ടിപ്പായിട്ടെന്നാണ് പ്രഭുപാദർ പറയുന്നത്. അപ്പൊ അവർക്ക് ആളുകളെ പിടിച്ചിരുത്താനുള്ള ഒരു രീതിയിൽ അത് വ്യാഖ്യാനിക്കുകയും പറയുകയും ഒക്കെ ചെയ്യും. നമ്മളാണെങ്കിലും ശരിയായിട്ടുള്ള ജ്ഞാനം ഉള്ളവരല്ലാത്തത് കൊണ്ട് നമ്മൾ അവര് പറയുന്നതാണ് ശരി എന്ന് വിചാരിക്കും. അപ്പൊ അത് കാരണമാണ് ഇസ്കോൺ ഒരിക്കലും സപ്താഹം നടത്താറില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ശ്രീല പ്രഭുപാദർ അതിന്
എതിരായിരുന്നു. അപ്പൊ യഥാർത്ഥത്തില് ഭാഗവതം ആരിൽ നിന്ന് വേണം കേൾക്കാൻ? യഥാർത്ഥ ആചാര്യനിൽ നിന്ന് വേണം കേൾക്കാൻ. അത് ഗുരു പരമ്പരയിൽ കൂടെ വന്നവരിൽ നിന്ന് വേണം കേൾക്കാൻ. ശിവദേവ ഗോസ്വാമിയെ പോലെ അത്രയ്ക്ക് പുണ്യാത്മാക്കളായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അല്ലെങ്കിലും എന്താണ് ശ്രീല പ്രഭുപാദരെ ഒക്കെ പോലെയുള്ളവരാണെങ്കിലും കേൾക്കാം എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ ഭാഗവതം അല്ലാതെ വായിച്ച് അല്ലെ കേട്ടും വായിച്ച് അല്ലാതെ 7 ദിവസം കൊണ്ടുള്ള ഇതിന്, അല്ലെങ്കിൽ ഗോകർണൻ പണ്ട് ചെയ്തിരുന്ന പോലെ അല്ലെ. അപ്പൊ തന്നെ പാർഷദന്മാരെത്തി അല്ലേ, ആരെ കൊണ്ടുപോകാനാ? ദുന്ദുകാരിയെ കൊണ്ടുപോകാനായിട്ട് എത്തിയല്ലേ. അപ്പൊ അതാണ് യഥാർത്ഥത്തിലുള്ള സപ്താഹം എന്നാണ്. അപ്പൊ അവിടെ ഗോകർണൻ ചെയ്ത സപ്താഹവും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സപ്താഹവും തമ്മില് അജ ഗജ അന്തരം അല്ലെ ഉണ്ട്. മനസ്സിലായല്ലോ? ആനയും ആടിനെയും പോലെയാണ് എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നത്. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭേവച പതിനാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ ശ്രീല